ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ലൈഫ് ക്യാമ്പസ്. ലൈഫ് ക്യാമ്പസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉത്സാഹവും ഉന്മേഷവും ഒരു ദിവസം മുഴുവനും എങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോവാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും എപ്പോഴും പരാതിയുള്ള ഒരു സംഗതിയാണ്, ചിലപ്പോൾ രാവിലെയൊക്കെ നേരത്തെ എഴുന്നേറ്റ് അതും ഇതും ഒക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷെ ഭയങ്കര ക്ഷീണമാണ്, ഒരു ഉന്മേഷമില്ല, ഉത്സാഹമില്ല എന്നൊക്കെ കാണും പരാതി. അപ്പോൾ നമുക്ക് അതിന് വേണ്ട കുറച്ച് ടിപ്സാണ് പറയുന്നത്. ടിപ്പ് നമ്പർ 1 എന്ന് പറയുന്നത് എപ്പോഴും പുഞ്ചിരിക്കുക എന്നുള്ളതാണ്. എപ്പോഴും പുഞ്ചിരിക്കുക എന്ന് ഞാൻ ഇതിനു മുമ്പ് എൻ്റെ കുറച്ച് വീഡിയോസിലൊക്കെ പറഞ്ഞപ്പോൾ അതിന് താഴെ കുറേ നെഗറ്റീവ് കമൻസ് ഒക്കെ വന്നിരുന്നു. എപ്പോഴും എങ്ങനെയാണ് പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, വട്ടാണെന്ന് പറയത്തില്ല, അങ്ങനെയൊക്കെ നോർമൽ അല്പം കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവുന്നതാണ് പുഞ്ചിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ. എപ്പോഴും എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും നമുക്ക് പരിചയമുള്ളവരെ കാണുമ്പോൾ ഒന്ന് ചിരിച്ച് കാണിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നമ്മൾ പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കുക, അങ്ങനെ നമ്മളെപ്പോഴും ഒരു ഗൗരവ ഭാവം മുഖത്തു നിന്ന് മാറ്റി എപ്പോഴും സദാ അതായത് നമ്മളെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് ഒരു സന്തോഷം തോന്നണം. അപ്പം ആ രീതിയിൽ നമ്മൾ നമ്മുടെ ഫേസ് എപ്പോഴും പുഞ്ചിരിക്കുന്ന രീതിയിൽ കൊണ്ട് നടക്കുക. ഓക്കെ, അതാണ് ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, എപ്പോഴും പുഞ്ചിരിക്കുക എന്നുള്ളത്. സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് പ്രോത്സാഹനം നൽകുക എന്നുള്ളത്. അപ്പം നിങ്ങൾ ഓർക്കും, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ എങ്ങനെയാണ് പ്രോത്സാഹനം നൽകുക എന്നുള്ളത്. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ പ്രോത്സാഹനം നൽകണം. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, കൊച്ചു കുട്ടികളാണെ പഠിക്കുന്ന സമയത്ത് അവർ എഴുതുന്നത് നന്നായിരിക്കും, നന്നായിട്ട് പടം വരച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു എനർജിയാണ്, അവരത് കൂടുതൽ നന്നായിട്ട് വീണ്ടും ചെയ്യും. അതുപോലെ തന്നെ കിച്ചണിൽ നമ്മൾ ജോലിക്കാരിയോടോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അമ്മമാരോടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ സൂപ്പർ ടേസ്റ്റാണല്ലോ, അടിപൊളിയാണല്ലോ എന്നൊക്കെ അവർ വീണ്ടും പുതിയ പുതിയ വിഭവങ്ങൾ നമുക്ക് വേണ്ടി കൂടുതൽ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി കൊണ്ടുവരും. ഇല്ലേ, അത് അവർക്കൊരു എനർജിയാണ്. ഒരു അതായത് പ്രോത്സാഹനം ആർക്ക് എപ്പോൾ കിട്ടിയാലും അതെല്ലാവർക്കും ഒരു എനർജി തന്നെയാണ്. അപ്പോൾ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേറെ ആരും ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾ തന്നെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് എടുക്കുക. ഒരു എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങളുടെ നല്ലൊരു ഫോട്ടോ, ഇപ്പോൾ സെൽഫി ഉണ്ട്, ഒരു നല്ലൊരു സെൽഫി എടുക്കുക, എന്നിട്ട് നിങ്ങൾ നോക്കുക, നിങ്ങൾ നല്ല സുന്ദരിയായിരിക്കുന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യുക. വീട്ടു ജോലിയാണെങ്കിലും ഒരു മണിക്കൂറിനകം ഇന്ന ടാസ്ക് മൊത്തം ഞാൻ തീർത്തിരിക്കും എന്ന് പറഞ്ഞാൽ അത് ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളെ അഭിനന്ദിക്കുക, ഞാൻ കൊള്ളാം, ഒരു മണിക്കൂർ കൊണ്ട് അത് തീർത്തല്ലോ, അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുക, ഡ്രോയിങ് അറിയാവുന്ന ഒരു ഡ്രോയിങ് ചെയ്യുക, ആ ഞാൻ കൊള്ളാറിഞ്ഞ് നന്നായിട്ട് വരച്ചിട്ടുണ്ടല്ലോ, എന്നിട്ട് അത് ജസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു ശ്രദ്ധിക്കുക, ചിലവർ നെഗറ്റീവ് കമൻ്റ് അടിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല, ചില ആൾക്കാരുടെ ബേസിക് സ്വഭാവം അതാണ്. നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാരൊക്കെ അത് കണ്ടുകഴിഞ്ഞാൽ പറയും, ആ നീ കൊള്ളാലോ, നന്നായിട്ട് വരച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാവും. അപ്പോൾ ഇത്തരത്തിൽ സ്വയം നിങ്ങൾ നിങ്ങളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക. അതിരാവിലെ ഉണർന്നാൽ തന്നെ പകുതി എനർജി കിട്ടും എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. പക്ഷെ ഒരു 4 മണിക്കൊക്കെ ഉണർന്നു കഴിഞ്ഞാൽ, അല്ലെ 5 മണിക്കൊക്കെ ഉണർന്ന് എഴുന്നേറ്റ് കഴിയുമ്പം ഉച്ചയാകുമ്പം വല്ലാണ്ട് ടയേർഡായതുപോലെ തോന്നാറുണ്ട്. ഇത് സ്വാഭാവികമാണ്, നിങ്ങൾക്ക് മാത്രമല്ല, ഇത് എല്ലാവർക്കും അങ്ങനെയാണ്. നിങ്ങൾ ഓരോ ജോലി സ്ഥലത്ത് വർക്കിംഗ് അവേഴ്സ് ശ്രദ്ധിച്ചറിയാം, 8 മണിക്കൂറാണ് എല്ലാ ഇടങ്ങളിലും ജോലി ചെയ്യാനുള്ള ഒരു നോർമൽ ടൈം എന്ന് പറയുന്നത്. അതായത് 8 മണിക്കൂറിൽ കൂടുതൽ കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യാൻ ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് സാധിക്കില്ല. കാരണം അയാൾ ടയേർഡ് ആവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പം 4 മണിക്ക് ഉറക്കം ഉണരുന്നവരാണെങ്കിലും അവർ ഒരു ഉച്ചയ്ക്ക് ഒരു 12 മണിയോടൊക്കെ ആകുമ്പോൾ 8 മണിക്കൂർ അവർ ആക്റ്റീവായിട്ട് തീർത്ത് കാണും, പിന്നെ അവർ ടയേർഡ് ആവും, സ്വാഭാവികമാണ്. അപ്പം നിങ്ങൾ എന്നാ ചെയ്യണം, അല്പം വിശ്രമിക്കണം. ഉച്ചയ്ക്ക് അല്പം ലഞ്ച് കഴിച്ചതിന് ശേഷം ഒരു 1/2 മണിക്കൂറൊക്കെ ഒന്ന് വിശ്രമിക്കുക. അത് വീട്ടിലിരിക്കുന്നവർക്കാണെങ്കിൽ കിടന്ന് വിശ്രമിക്കാം, ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ ആ ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് ഒന്ന് ടേബിളിൽ തലവെച്ച് കിടന്നോ, ഇച്ചിരി നേരം വെറുതെ ഇരുന്ന്, എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു വിശ്രമം കണ്ടെത്താവുന്നതാണ്. അപ്പം 4 മണിക്കൊക്കെ ഉണരുന്നവർ അപ്പം ഉച്ചയ്ക്ക് അല്പം വിശ്രമിക്കുക, വീട്ടിലുള്ളവരൊന്ന് കിടന്നാണെങ്കിലും വിശ്രമിക്കുക. പക്ഷെ ഉറക്കം അങ്ങ് നീണ്ടു പോവല്ലോ, 1/2 മണിക്കൂറാണ് ഉറക്കാൻ കിടക്കുന്നത്, കറക്റ്റ് 1/2 മണിക്കൂർ കഴിയുമ്പോൾ എഴുന്നേൽക്കണം. അങ്ങനെ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് ശരിയാക്കി നമ്മൾ കിടക്കുകയാണെങ്കിൽ കറക്റ്റ് 1/2 മണിക്കൂറോട് നമുക്ക് എഴുന്നേൽക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഉറങ്ങിപ്പോകുന്ന പേടിയുണ്ടെങ്കിൽ ഒരു അലാം അങ്ങ് സെറ്റ് ചെയ്തേക്കണം, ഫോണിൽ ഒരു അലാം സെറ്റ് ചെയ്തതിന് ശേഷം ഉറങ്ങാൻ കിടക്കുക. കൂടുതൽ സമയം ഉറങ്ങിപ്പോയാൽ, കൂടുതൽ സമയം പകൽ ഉറങ്ങിക്കഴിഞ്ഞാൽ അത് ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും ചെയ്യുക, നമുക്ക് ക്ഷീണം കൂടത്തേ ഉള്ളൂ. അത് കാരണം കറക്റ്റ് 1/2 മണിക്കൂർ അത്രയും മതി വിശ്രമം. അത് കഴിഞ്ഞ് നിങ്ങളൊന്ന് എഴുന്നേറ്റ് നോക്കി, ഒന്ന് മുഖമൊക്കെ റിഫ്രഷ് ആയി, വീണ്ടും നിങ്ങൾക്ക് കൂടുതൽ എനർജി, കൂടുതൽ ഉത്സാഹവും ഉന്മേഷവും ഒക്കെ കൈവരും. അടുത്തതായിട്ട് പറയാനായിട്ടുള്ളത് ബ്രീത്തിങ് എക്സസൈസ് ആണ്. അതായത് രാവിലത്തെ ഒരു മെഡിറ്റേഷൻ, ശ്വാസം നന്നായിട്ട് ഉള്ളിലേക്ക് എടുത്ത് ദീർഘമായിട്ട് അതുപോലെ തന്നെ പുറത്തേക്ക് വിട്ട് ഒരു ബ്രീത്തിങ് എക്സസൈസ്, ഒരു ചെറിയ മെഡിറ്റേഷൻ എല്ലാ ദിവസവും രാവിലെ ചെയ്തേയും
അത് നല്ലൊരു ഉന്മേഷവും എനർജിയും നിങ്ങൾക്ക് തരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം നല്ല രീതിയിൽ കൂടുതൽ അളവിൽ ഓക്സിജൻ ഉള്ളിലേക്ക് നമ്മുടെ ബോഡി ഫുള്ളായിട്ട് നിറയുമ്പോൾ അതിന്റെ ആ ഒരു എനർജി നമുക്ക് ആ ഒരു ദിവസം മുഴുവൻ ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് പറയാനായിട്ടുള്ളത് നമ്മുടെ ബോഡിയിൽ നമ്മുടെ ശരീരത്തിൽ അയണിന്റെ കുറവുണ്ട് നമുക്ക് നല്ല വിളർച്ച നല്ല ക്ഷീണമൊക്കെ സ്വാഭാവികമായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ അയണിന്റെ കുറവ് പരിഹരിക്കാനായിട്ടുള്ള ആഹാരങ്ങൾ കൂടുതൽ കഴിക്കുക, ഇലക്കറികൾ നന്നായിട്ട് കഴിക്കുക, നട്ട്സ് കഴിക്കുക, അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, പയർ വർഗ്ഗങ്ങൾ, ഇതൊക്കെ നമുക്ക് ക്ഷീണം ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ഫുഡ് കൂടുതലായിട്ട് കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ കൃത്യസമയത്ത് ആഹാരം കഴിക്കുക. അത് ഓവറായിട്ട് ഫുഡ് യാതൊരു കാരണവശാലും കഴിക്കാതിരിക്കുക. വയറ് ഫുള്ള് നിറഞ്ഞ് പൊട്ടുന്നിടം വരെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ക്ഷീണം. നിനക്ക് തന്നെ അറിയാം, ഒരു സദ്യക്കൊക്കെ പോയി കഴിഞ്ഞ് ഒരു കല്യാണമൊക്കെ കഴിച്ച് അല്ല കല്യാണത്തിനൊക്കെ പോയി ഊണൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാം വയറ് നിറഞ്ഞിട്ട് നിങ്ങൾക്ക് ഭയങ്കര ക്ഷീണം അനുഭവപ്പെടും. അപ്പം മിതമായിട്ട് ആഹാരം കഴിക്കുക, കൃത്യസമയത്ത് കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, അപ്പോൾ ഫുഡിൽ ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ ക്ഷീണം ഒരു പരിധിവരെ കുറയ്ക്കുന്നതായിരിക്കും. ചെയ്യുന്ന ജോലി ഇഷ്ടത്തോടെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് അല്പം ഒരു ബുദ്ധിമുട്ടും ബോറിങ്ങും അലസതയൊക്കെ അങ്ങ് മാറി കിട്ടും. എന്ത് ജോലിയാണോ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ ആസ്വദിച്ച് ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കുക. ഫ്രഷ് ആയിട്ടിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിച്ചതിന് ശേഷം, ഇപ്പം രാവിലെ കുളിച്ചതിന് ശേഷം എല്ലാവരും ജോലിക്കൊക്കെ ഇറങ്ങിപ്പോകുന്നവരാണ് ജോലിക്ക് പോവുക, വീട്ടുജോലി ചെയ്യുന്നവരാണ് അങ്ങനെ കുളിച്ചതിന് ശേഷം വീട്ടിൽ വെറുതെ നിൽക്കുന്നവരാണെങ്കിലും രാവിലെ എഴുന്നേറ്റൊന്ന് ഫ്രഷ് ആയാൽ തന്നെ അതിൻ്റെ ഉന്മേഷം ആ ഒരു ദിവസം മുഴുവൻ നിങ്ങൾക്കുണ്ടായിരിക്കും. കാരണം ഉച്ചയ്ക്കോ വൈകുന്നേരമോ ഒക്കെ കുളിക്കുന്നത് പോലെയല്ല, നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് ഉടനെ കുളിക്കുമ്പോഴത്തേനും അതിൻ്റെ ഒരു ഫ്രഷ്നെസ് അത് വേറെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ പറയാനായിട്ടുള്ളൂ, നമ്മൾ ഒരു വർക്ക് ചെയ്യാണ്ട് ഇപ്പം കിച്ചണിൽ കയറുകയാണെങ്കിൽ ആ കിച്ചൺ ഡേർട്ടി ആയിട്ട് കിടക്കുകയാണെങ്കിൽ അതൊരു നെഗറ്റീവ് എനർജി ആയിരിക്കും. നമുക്ക് ജോലി ചെയ്യാൻ ഒട്ടും തോന്നത്തുമില്ല, ഒന്നുമില്ല. സമയം അവിടെ ഒന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയ ശേഷം നമ്മൾ നമ്മുടെ ജോലി ചെയ്യുകയാണ് നമുക്ക് കൂടുതൽ ഉത്സാഹവും ഉന്മേഷവും തോന്നും. അത് പഠിക്കുന്ന കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ സ്റ്റഡി ടേബിളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയ ശേഷം പഠിക്കാനിരുന്ന് നോക്കി കൂടുതൽ ഉത്സാഹത്തോടെ പഠിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കിടക്കാൻ വരുമ്പോൾ ബെഡൊക്കെ നമ്മൾ നീറ്റാക്കി കൊടുത്ത് വിരിച്ച് എപ്പോഴും എല്ലായിടും നമ്മൾ എവിടെയാണോ വായിക്കുന്നത് അവിടെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ലാസ്റ്റായിട്ട് പറയാനുള്ളത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ദുശീലങ്ങൾ, പുകവലി, മദ്യപാനം അങ്ങനെയുള്ള ദുശീലങ്ങളൊക്കെ, പിന്നെ കൂടുതലായിട്ട് കാപ്പി കുടിക്കുക, ഇതൊക്കെ ചെയ്യുന്ന ആ ഒരു കുറച്ച് സമയത്തേന് കൂടുതൽ ഉത്സാഹവും ഉന്മേഷമൊക്കെ തോന്നും. പക്ഷെ അത് വെറും ആ ഒരു സമയത്തേന് മാത്രമല്ല, അത് വളരെയധികം ദോഷം ചെയ്യും. സ്ഥിരമായിട്ട് പുക വലിക്കുന്നവരിലും മദ്യപാന ശീലമുള്ളവരിലും കാപ്പിയൊക്കെ ക്ഷീണമാകറ്റാൻ വേണ്ടി ഒരുപാട് കുടിക്കുന്നവരിലും ഒക്കെ എപ്പോഴും ഒരു ക്ഷീണഭാവം അവരിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പം സാധിക്കുമെങ്കിൽ അതൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ, ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഒരു പരിധി വരെ എന്നല്ല, മറ്റ് ശാരീരികമായ രോഗങ്ങളോ അസ്വസ്ഥതകളോ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷീണമൊക്കെ ഒഴിവാക്കി ഉന്മേഷത്തോടുകൂടി ഉത്സാഹത്തോടുകൂടി ഒരു ദിവസം മൊത്തം നിങ്ങൾക്ക് ജോലി ചെയ്യാനും ഫ്രഷ് ആയിട്ടിരിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.